നിങ്ങൾക്ക് എല്ലാവർക്കും മിസ്സസ് കിച്ചണിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കുന്നത് ഓറഞ്ച് ഡ്രിങ്കാണ്. മിക്സിയും ജാറൊന്നും ഇല്ലാതെ തന്നെ വളരെ എളുപ്പത്തിലാണ് നമ്മളിത് ഉണ്ടാക്കാൻ പോകുന്നത്. 2 വ്യത്യസ്ത രുചിയിലാണ് ഇത് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇപ്പം നമുക്ക് ലഭിക്കുന്ന ഓറഞ്ചിൽ ഒരുപാട് കുരു ഉണ്ടാകും. പോരാത്തതിന് പുളി കുറച്ച് കൂടുതലായിരിക്കും, മധുരം കുറച്ച് കുറവായിരിക്കും. അപ്പോൾ ഇത് ജ്യൂസ് അടിക്കുമ്പോൾ നമ്മൾ വിപ്പ് ചെയ്തെടുത്താലും കുരു ഒന്ന് ചതഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ ആ ജ്യൂസിന് ഭയങ്കര കയ്പ്പായിരിക്കും. അപ്പോൾ മിക്സിയും ജാറൊന്നും ഇല്ലാതെ വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ ഡ്രിങ്ക് ഉണ്ടാക്കാം. നമ്മൾ 2 ഗ്ലാസ് ജ്യൂസ് എടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ഇട്ട് കൊടുക്കാം. പിന്നെ 1/2 ടീസ്പൂൺ വീതം കസ്കസ് ഇട്ട് കൊടുക്കാം. അല്പം തണുത്ത വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് മാറ്റി വയ്ക്കാം. ഒരു 2-3 മിനിറ്റ് കൊണ്ട് തന്നെ കസ്കസൊക്കെ നന്നായിട്ട് നമുക്ക് കുതിർന്ന് കിട്ടിക്കോളും. അപ്പോൾ 1 ഗ്ലാസ് ഡ്രിങ്കിന് നമുക്ക് 1-2 ഓറഞ്ച് എടുക്കാം. ഞാൻ 2 ഗ്ലാസ് ഡ്രിങ്കിന് 3 ഓറഞ്ചാണ് എടുക്കുന്നത്. ഇനി നമ്മൾ നീരെടുക്കുന്ന ഓറഞ്ച് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് ഒരു കത്തി ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഒന്ന് രണ്ടാക്കാം. ഇതുവരെ ഈ വീഡിയോ ഇഷ്ടമായാലും ഒരു ലൈക്ക് കൊടുത്തേക്കണേ. പിന്നെ മിസ്സസ് കിച്ചൻ്റെ മറ്റ് വീഡിയോസും കണ്ട് റെസിപ്പീസ് എല്ലാം ട്രൈ ചെയ്യണം കേട്ടോ. ഇനി ഒരു ബൗളിലേക്ക് ഒരു അരിപ്പ വെച്ചിട്ട് നമുക്കിതൊന്ന് പിഴിഞ്ഞെടുക്കാം. പിഴിഞ്ഞെടുക്കുമ്പം നമ്മളിപ്പോൾ തന്നെ ജ്യൂസ് കഴിക്കാനാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ തോലും കൂടി ഒന്ന് ചതഞ്ഞ് വന്ന പോലെ അതിൻ്റെ ടേസ്റ്റ് ഒന്ന് ഇളകാൻ വേണ്ടി നമുക്ക് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം. ഇനി അതല്ല നമ്മളിത് എടുത്ത് വെച്ചിട്ട് പിന്നീടാണ് ഈ ജ്യൂസ് കഴിക്കുന്നതെങ്കിൽ നമ്മൾ നാരങ്ങയൊക്കെ പിഴിയുന്നത് പോലെ പിഴിഞ്ഞാൽ മതി. ഒരുപാട് അങ്ങോട്ട് പിഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഒരു കയ്പ്പൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഇതുപോലെ ഒന്ന് പിഴിഞ്ഞെടുത്താൽ മതി. ഇതിൻ്റെ നീര് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് കിട്ടിക്കോളും. ഞാനിപ്പോൾ തന്നെ കഴിക്കാനാണ് ഇതെടുക്കുന്നത്. നന്നായിട്ട് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഓറഞ്ചിൻ്റെ ടേസ്റ്റ് ഒന്നും കൂടി നമുക്ക് കൂടുതലായിട്ട് കിട്ടും. നമ്മൾ നാരങ്ങയൊക്കെ അടിക്കുമ്പം പിന്നെ നാരങ്ങ തോലും കൂടി ഇട്ട് വിപ്പ് ചെയ്തെടുക്കില്ലേ, ആ ഒരു ടേസ്റ്റ് നമുക്ക് നന്നായിട്ട് കിട്ടും. അപ്പോൾ അതാ നമ്മുടെ കസ്കസൊക്കെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഈ ഓറഞ്ച് നീരും കൂടി ഒഴിച്ചിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ആവശ്യത്തിനുള്ള തണുത്ത വെള്ളം കൂടി ഒഴിച്ചിട്ട് ഐസ് വേണമെങ്കിൽ ഐസും കൂടി ഇട്ടിട്ട് നമുക്കിത് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പമാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. ഇനി കുറച്ചും കൂടി വ്യത്യസ്തമായ രുചി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസ്സിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി നന്നായിട്ട് ചതച്ചൊന്നിട്ട് കൊടുക്കാം. കസ്കസ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കസ്കസും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് പുതിനയിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാൻ അതിനകത്തേക്ക് പഞ്ചസാര പാനിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ നേരത്തെ ചെയ്ത പോലെ ഒരു അരിപ്പെടുത്തിട്ട് നമുക്ക് ഓറഞ്ച് പിഴിഞ്ഞു കൊടുക്കാം. കുറച്ച് പുതിനയിലും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ പിഴിയുമ്പം ആ ഇലയും കൂടി ഒന്ന് ചതഞ്ഞിട്ട് അതിൻ്റെ നീരും കൂടി ഇറങ്ങാൻ വേണ്ടിയാണ്. ഇതിലേക്ക് കുറച്ച് തണുത്ത വെള്ളം കൂടി ഒഴിച്ച് ആവശ്യത്തിന് ഐസ് ഇട്ടിട്ട് നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ഓറഞ്ച് എടുക്കുമ്പം കുറച്ച് പുളിയുള്ള ഓറഞ്ച് ആണെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റ് ആയിരിക്കും. അല്ലെങ്കിൽ നമുക്ക് പുളിക്ക് പകരം കുറച്ച് നാരങ്ങ നീര് വേണമെങ്കിൽ പിഴിഞ്ഞ് ചേർക്കാം. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് എന്നെ അറിയിക്കണം. ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഒന്ന് ഷെയറും കൂടെ ചെയ്തേക്കണം. താങ്ക്